പ്രൈസ് ദ ലോർഡ്, ഉറക്കെ പറഞ്ഞ ഹല്ലേലൂയ. പക്ഷേ നാട്ടുമ്പുറത്ത് ഇത് അപ്പം നമ്മൾ ചെയ്യുന്ന പാപം, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്താൽ പിന്നീട് നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ആ പ്രവൃത്തികൾക്ക്, ആ വാക്കുകൾക്ക്, ആ വിചാരങ്ങൾക്ക്, ആ ചെയ്ത പാപത്തിന് നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിവുണ്ട്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനികളുടെ ജീവിതത്തിൽ മാത്രമല്ല, ഇതാരല്ല, ഈ ഭൂമിയിൽ മനുഷ്യനായി ജനിച്ചിട്ടുള്ള സകല മർത്യരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു സത്യമാണ് ഈ പറയുന്നത്. ബൈബിൾ വചന പ്രഘോഷിക്കുന്ന ഈ സത്യം, ആരെല്ലാം ദൈവത്തിന് നിരക്കാത്തത് ചെയ്യുന്നുണ്ടോ, സത്യത്തിന് നിരക്കാത്തത് ചെയ്യുന്നുണ്ടോ, നീതിക്ക് നിരക്കാത്തത് ചെയ്യുന്നുണ്ടോ, അത് ഏത് ജാതി ആയിക്കോട്ടെ, ഏത് മതമായിക്കോട്ടെ, അവരുടെ എല്ലാം ജീവിതത്തിലേക്ക് അത് തിരിച്ചു വരും. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. കുറച്ചുകൂടെ ഉറക്കെ പറ, പ്രൈസ് ദ ലോർഡ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് ഓരോ കുടുംബത്തിൽ കഠിനമായ പ്രവൃത്തികൾ ചെയ്ത, പല കഠിനമായ പ്രവൃത്തി ചെയ്ത കുടുംബങ്ങളിൽ ഓരോ ദുരിതങ്ങൾ അരങ്ങേറി കഴിയുമ്പോൾ അവിടെ സാധാരണ മനുഷ്യർ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ആ പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു, ഇപ്പോൾ ദൈവം അപ്പോഴേക്കപ്പോഴെ കൊടുക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ചിന്തയുടെ പിന്നിൽ കിടക്കുന്ന ഒരു ധ്വനി എന്താണെന്നറിയോ? ഈ കുടുംബത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുരിതങ്ങൾ, ഈ കഷ്ടതകൾ, ഈ കഷ്ടപ്പാടുകൾ, അതിൻ്റെ അടിയിൽ കിടക്കുന്ന കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ഇവർ ചെയ്ത ദുഷ്ടതയ്ക്ക് ദൈവം കണക്കിന് അളന്നു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അത് ബൈബിൾ അംഗീകരിക്കുന്നതായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പ്രൈസ് ദ ലോർഡ്. നമ്മുടെ ദൈവത്തെക്കുറിച്ച് ബൈബിൾ പഠിപ്പിക്കുന്നത് നമ്മുടെ ദൈവം എപ്പോഴും രക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. 68-ാം സങ്കീർത്തനത്തിൽ 20-ാം വാക്യം, നമ്മുടെ ദൈവം രക്ഷയുടെ ദൈവമാണ്. ഹല്ലേലൂയ. അപ്പം ദൈവത്തെക്കുറിച്ച് ബൈബിൾ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് ദൈവത്തിൻ്റെ അടിസ്ഥാന സ്വഭാവമാണ് രക്ഷിക്കുക എന്നുള്ളത്. ഒരിക്കലും നശിപ്പിക്കാൻ ദൈവം അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. പ്രൈസ് ദ ലോർഡ്. ദൈവത്തെ പിടിച്ച് കുരിശ് തറച്ച് കൊന്നാലും അപ്പോഴും ദൈവം ആഗ്രഹിക്കുന്ന എന്താ? എങ്ങനെയെങ്കിലും രക്ഷിക്കണം, എങ്ങനെയെങ്കിലും രക്ഷിക്കണം, നശിപ്പിക്കാൻ വേണ്ടി, അങ്ങനെ സംഹാരത്തിന് വേണ്ടി വരും ദൈവത്തെ ബൈബിൾ നമുക്ക് അധികം കാണാൻ പറ്റില്ല. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. പ്രൈസ് ദ ലോർഡ്. പ്രൈസ് ദ. ഒരു കൊടും പാപിയാണെന്നിരിക്കട്ടെ, ആ കൊടും പാപിയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ മനസ്സ് ബൈബിൾ വെളിപ്പെടുത്തുന്നുണ്ട്. ആ കൊടുംപാപിയെ എങ്ങനെയെങ്കിലും നരകത്തിലേക്ക് തള്ളിയിടണം എന്നല്ല ദൈവത്തിൻ്റെ മനസ്സ്. ആ കൊടുംപാപിയുടെ കുടുംബം എങ്ങനെയെങ്കിലും നശിപ്പിക്കണം എന്നുള്ളതല്ല ദൈവത്തിൻ്റെ മനസ്സ്. ആ കൊടുംപാപിയെ എങ്ങനെയെങ്കിലും കൊന്നു കുഴിച്ചു മൂടണം എന്നുള്ളതല്ല ദൈവത്തിൻ്റെ മനസ്സ്. എസെക്കിയേൽ പ്രവചനത്തിൽ 18-ാമത്തെ അധ്യായത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് വായിക്കുന്നത് എങ്ങനെയാണ്? എസെക്കിയേൽ പുസ്തകം 18-ാം അധ്യായം 32-ാം വാക്യം, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ആരുടെയും മരണത്തിൽ ഞാൻ സന്തോഷിക്കുന്നില്ല, ദുഷ്ടൻ മരിക്കുന്നതിലല്ല, അവൻ പിന്തിരിഞ്ഞ് രക്ഷ പ്രാപിക്കുന്നതിലാണ് ദൈവം ആനന്ദിക്കുന്നത്. പ്രൈസ് ദ ലോർഡ്. ആരുടെയും നാശത്തിൽ, എത്ര കൊടുംപാപയാകട്ടെ, ആരുടെയും നാശത്തിൽ ദൈവത്തിന് സന്തോഷമില്ല. അവൻ മരിക്കുന്നതിലല്ല, അവൻ നശിക്കുന്നതിലല്ല, അവൻ നരകിക്കുന്നതിലല്ല, അവൻ പിന്തിരിഞ്ഞ് രക്ഷപ്പെടുന്നതിലാണ് ദൈവത്തിൻ്റെ ആനന്ദം. പ്രൈസ് ദ ലോർഡ്. വീണ്ടും എസെക്കിയേൽ പ്രവചനത്തിൽ 18-ാം അധ്യായത്തിൽ 23-ാം തിരുലിഖിതം വചനം പഠിപ്പിക്കുന്നു, ദൈവമായ കർത്താവ് ചോദിക്കുന്നു, ദുഷ്ടൻ്റെ മരണത്തിൽ എനിക്ക് സന്തോഷമുണ്ടോ? പാപം ചെയ്ത ഒരു വ്യക്തിക്ക് തകർച്ചയോ നാശമോ ദുഃഖമോ ഉണ്ടാകുമ്പോൾ ദൈവത്തിന് സന്തോഷമുണ്ടോ? ദുഷ്ടൻ്റെ മരണത്തിൽ എനിക്ക് സന്തോഷമുണ്ടോ? ദൈവവചനം തുടരുകയാണ്, അവൻ ദുർമാർഗത്തിൽ നിന്ന് പിന്തിരിയുകയും ജീവിക്കുകയും ചെയ്യുന്നതിലല്ലേ എൻ്റെ ആനന്ദം. അവൻ ദുർമാർഗത്തിൽ നിന്ന് പിന്തിരിയുകയും ജീവിക്കുകയും ചെയ്യുന്നതിലല്ലേ എൻ്റെ ആനന്ദം, എൻ്റെ സന്തോഷം. അതാണ് ദൈവത്തിൻ്റെ ഹൃദയം. പ്രൈസ് ദ ലോർഡ്. എന്നുറക്കെ പറഞ്ഞ ഹല്ലേലൂയ. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെയാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. അപ്പോൾ മനുഷ്യരുടെ ഹൃദയത്തിലെ ആഗ്രഹം എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ളതാണ്, ദൈവത്തിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ ചുറ്റും നാം കാണുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. കൊടിയ കൃത്യങ്ങൾ, കൊടിയ ദുഷ്ടത പ്രവർത്തിക്കുന്ന വ്യക്തികൾ, അവരുടെ ജീവിതങ്ങൾ, അവരുടെ കുടുംബങ്ങൾ, ആ കുടുംബങ്ങളിൽ നിന്ന് അനർത്ഥങ്ങൾ ആറ്റിടാതെ ആ കുടുംബത്തിൽ അനർത്ഥങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ചുറ്റുപാട് നാം കാണുന്ന ഒരു കാഴ്ചയാണ്.
ദൈവം ഇങ്ങനെ കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ കുടുംബങ്ങൾ ഇതുപോലെ തകർന്നു പോകുന്നത്? ജെറമിയ പ്രവചനത്തിൽ 2:19 വചനം പഠിപ്പിക്കുന്നു, നിന്റെ തന്നെ ദുഷ്ടതയായിരിക്കും നിന്നെ ശിക്ഷിക്കുക, നിന്റെ തന്നെ അവിശ്വസതയായിരിക്കും നിന്നെ കുറ്റം വിധിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചെയ്തിട്ടുള്ള ഓരോ പാപങ്ങൾക്കും നമ്മുടെ ജീവിതത്തിലേക്കും നമ്മുടെ കുടുംബത്തിലേക്കും തിരിച്ചു വന്ന് തക്കതായ ശിക്ഷ നൽകാനുള്ള പവറുണ്ട്. നിന്റെ തന്നെ ദുഷ്ടതയായിരിക്കും നിന്നെ ശിക്ഷിക്കുക, നിന്റെ തന്നെ അവിശ്വസതയായിരിക്കും നിന്നെ കുറ്റം വിധിക്കുക. നിന്റെ ദൈവമായ കർത്താവിനെ ഉപേക്ഷിക്കുന്നത് എത്ര ദോഷകരവും കയ്പ് നിറഞ്ഞതുമാണെന്ന് നീ അറിയും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു നമ്മുടെ ജീവിതത്തിൽ ഒരു തെറ്റ് ചെയ്തെന്ന് വിചാരിക്കുക, ആ ചെയ്ത തെറ്റ് ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അതിനൊരു ശക്തിയുണ്ട്. ആ ശക്തിയാണ് നമ്മളെ ശിക്ഷിക്കാനുള്ള ശക്തി, ഒരു സംഹാര ശക്തി ആ പാപപ്രവൃത്തിക്കുണ്ട്. സങ്കീർത്തന പുസ്തകത്തിൽ 34:21 പഠിപ്പിക്കുകയാണ്, തിന്മ ദുഷ്ടനെ സംഹരിക്കും. പ്രൈസ് ദി ലോർഡ്. നമ്മൾ ചെയ്തുള്ള ഓരോ പ്രവൃത്തിക്കും തിരിച്ചു വന്ന് നമ്മുടെ ജീവിതം ഇതുപോലെ ചെയ്യാൻ പറ്റും. നിങ്ങൾ ചിലർ ചിന്തിക്കുന്ന എങ്ങനെയാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ, അതൊന്നും ഇതുവരെ തിരിച്ചു വന്നിട്ടില്ലല്ലോ എന്ന് ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പേടിക്കണ്ട, അത് തിരിച്ചു വരിക തന്നെ ചെയ്യും. നിങ്ങൾ അതിനിടയ്ക്ക് കുമ്പസാരിച്ച പാപ ഉപേക്ഷിക്കാൻ ഭാഗ്യം കിട്ടിയാൽ നിങ്ങൾ മഹാഭാഗ്യവാന്മാർ. കുമ്പസാരിക്കാതെ അതൊന്ന് സാരല്ല എന്ന് പറഞ്ഞ് ജീവിതത്തിൽ വെക്കുകയാണെങ്കിൽ അതൊന്ന് സാരല്ല എന്ന് പറഞ്ഞ് മനസ്സിൽ സൂക്ഷിക്കുന്ന ഓരോന്നും തിരിച്ചു വരും. ഞാൻ ഉദാഹരണം പറയാം. ഞാനിത് എൻ്റെ സ്വന്തം ഇടവകയായ മണ്ണാർക്കാട് ഇടവകയിൽ ഈ ഒരു ദൈവവചനം ദൂത് പ്രസംഗിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഒരു ചേട്ടൻ എന്നെ കാണാൻ വേണ്ടി വന്നു. ആ ചേട്ടൻ എന്ന് പറഞ്ഞ് നിസാർ ചേട്ടനല്ല, നല്ല ഒന്നാം തരം ഒരു മറക്കട മുഷ്ടിയാണ്. ആ മറക്കട മുഷ്ടി എൻ്റെ സമീപത്തേക്ക് വന്നു. ആ ചേട്ടൻ പറഞ്ഞു, അച്ഛാ, അച്ഛൻ പറഞ്ഞ പല കാര്യങ്ങൾ പറഞ്ഞെങ്കിലും ഒന്നും എനിക്കിഷ്ടപ്പെടില്ല. അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം എനിക്കിഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. ഞാൻ ചേതാന്ന് ചോദിച്ചു. ആ പാപം തിരിച്ചു വരുമെന്ന് പറഞ്ഞില്ലേ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താ ചേട്ടാ അത് ഇഷ്ടപ്പെടാൻ കാരണം? അപ്പോൾ ചേട്ടൻ പറഞ്ഞു, 1940s മലബാറിലേക്ക് കുടിയേറിയവരാണ് ഞങ്ങൾ. ഇവിടുന്ന് ഈ ഭാഗത്തുനിന്ന് തിരുവിതാംകൂർ ഭാഗത്തുനിന്നാണ് കുടിയേറിയത്. അങ്ങനെ 100 ഏക്കറുകൾ വാങ്ങി അവിടെ പല ഇതുങ്ങൾ അവരുടെ അപ്പൻ തുടങ്ങി. അപ്പോൾ അന്ന് ഇതിപ്പോൾ കുട്ടി, ഈ ചേട്ടൻ കുട്ടിയായിരുന്നു. അങ്ങനെ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഇവൻ്റെ ഡ്യൂട്ടി, അന്ന് ആ കുട്ടിയുടെ ഡ്യൂട്ടി പശുവിനെ തീറ്റുക എന്നുള്ളതാണ്. ഈ മലപ്രദേശങ്ങളിൽ കുന്നുകളിങ്ങനെയുണ്ട്, വിജന പ്രദേശങ്ങളാണ്, അവിടേക്ക് പശുവിനെ അഴിച്ചുവിട്ട് തീറ്റുക. ബാക്കി മുതിർന്നവരെല്ലാം റബ്ബർ വെക്കാനും തെങ്ങ് വെക്കാനുമായിട്ട് അങ്ങനെ എസ്റ്റേറ്റ് പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഇവ തന്നെ ഒരു ദിവസം ഇങ്ങനെ 10-16 വയസ്സുള്ളൂ, അങ്ങനെ പശുവിനെ തീറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പശുവിനെ അഴിച്ചുവിട്ട് കുന്നുംപുറത്ത് ഇങ്ങനെ വിജന പ്രദേശത്ത് ഇരിക്കുന്ന സമയത്ത് ആ ചെമ്മൺ പാതയിലൂടെ ഒരു പട്ടര് കടന്നുപോയി. പട്ടര് എന്ന് പറഞ്ഞറിയാവോ? പട്ടര്, പട്ടക്കുടയും ചൂടി കുടുമയൊക്കെ വെച്ച് പട്ടര്, പൂണൂലൊക്കെ ഇട്ട ഒരു പട്ടര് ആ വഴിക്ക് കടന്നുപോയി. പാലക്കാട് പട്ടരുമാരുടെ നാട്, നല്ല നാടാണ്. അവർ നല്ല സ്വഭാവമുള്ളവരാണ്. അപ്പോൾ അവർ ഒരു ഇല്ലത്തിൽ നിന്ന് അടുത്ത ഇല്ലത്തിലേക്ക് അവരെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ ഈ നസ്രാണി പയ്യൻ ഈ പട്ടരെ കണ്ടപ്പോൾ ഒരു കൗതുകായി. കാരണം നല്ല കുമ്പ തോർത്തമുണ്ട്, കൊട, കുടുമ, കിണിമന്ത. അപ്പോൾ കിഴക്ക് വശത്ത് നോക്കി, എങ്ങനെയുണ്ട് നോക്കി, നന്നായിട്ടുണ്ട്. വടക്ക് വശത്ത് വന്ന് നോക്കി, ഫ്രണ്ട് വ്യൂ നോക്കി, ബാക്ക് നിന്ന് വന്ന് നോക്കി, ഭയങ്കര നല്ലൊരു സന്തോഷം. അപ്പോൾ തോന്നി ഈ പട്ടര തൊട്ടാൽ എന്തായിരിക്കും അനുഭവം എന്ന് അറിയാൻ വേണ്ടി ഒന്ന് തൊട്ട് നോക്കി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പട്ടര് ചീത്ത പറഞ്ഞ് പഠിച്ചിട്ടില്ല, നീറ്റായ മനുഷ്യനാണ്. പട്ടര് പറഞ്ഞു, കുട്ടിയെ ഉപദ്രവിക്കാതിരിക്കൂ, ദോഷം ദോഷം, ഉപദ്രവിക്കാതിരിക്കൂ എന്ന് പറഞ്ഞിട്ട് പട്ടര് വീണ്ടും മുമ്പോട്ട് പോവുകയാണ്. ഒരു നല്ല മര്യാദയ്ക്ക് പറഞ്ഞാൽ ചില കുട്ടികളുടെ തലയ്ക്ക് കയറില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പട്ടര് നല്ല മര്യാദയ്ക്ക് സംസാരിക്കുള്ളൂ, ദോഷം ദോഷം, ഉപദ്രവിക്കാതിരിക്കൂ എന്ന് പറഞ്ഞു. എങ്കിൽ ശരി, ഇവൻ പിന്നെയും. അപ്പോൾ ഇവനൊരു കുസൃതി, ഇവൻ ചോദിച്ചു, ഒരു ഒരു പുൽച്ചാടീനെ പിടിച്ച് പട്ടരെ മേത്തി കിട്ടും, എന്താ റിയാക്ഷൻ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. വേറെ കുഴപ്പമൊന്നുമില്ല, റിയാക്ഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഈ നല്ല കുറേ കാലുള്ള ഒരു പുൽച്ചാടീനെ കൊണ്ടുവന്ന് പട്ടരെ മേത്തി കിട്ടും. അപ്പോഴും പട്ടര് ചീത്ത പറഞ്ഞില്ല, ദോഷം ദോഷം എന്ന് പറഞ്ഞത് ഈ പട്ട പുലിച്ചാടീനെ സൈഡിലേക്ക് എടുത്ത് മാറ്റിക്കളഞ്ഞിട്ട് പട്ടര് പിന്നെ മുമ്പോട്ട് പോയി. ഇങ്ങനെ പല വിധത്തിൽ പട്ടരെ ഉപദ്രവിച്ച്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പട്ടര് പോയി, ഈ മനുഷ്യൻ ഈ ചെറുപ്പക്കാരൻ തിരിച്ചു പോന്നു. അത് കുമ്പസാരിക്കേണ്ട ഒരു വിഷയമാണോ?
ആ ചേട്ടൻ പറഞ്ഞു ഇന്ന് വരത് പട്ടരനത് പുലിച്ചാടിയിട്ടെന്ന് പറഞ്ഞ് അങ്ങനെ കൊമ്പ. അത് വലിയൊരു പ്രശ്നം പാപമായിട്ടൊന്നും ഈ ചേട്ടൻ കരുതിയിട്ടില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളും, ചേട്ടന് 10-70 വയസ്സായി. അന്ന് 15 വയസ്സിലെ പതിനാറ് വയസ്സ് ചെയ്തതാണ്. 10-70 വയസ്സായി. ഒരു ദിവസം ഈ ചേട്ടനൊരു കാലം കൂടെയും ചൂടി മണ്ണാർക്കാട്ടേക്ക് വരികയാണ്. ഒരു മലപ്രദേശത്തു നിന്നാണ്, കുറേ 30-45 മിനിറ്റ് നടക്കണം, എന്നിട്ട് വേണം റോട്ടിലെത്തിയിട്ട് ബസ് കയറി വരാൻ വേണ്ടി. അങ്ങനെ കാലം കൂടെ നരച്ച കാലം കൂടെയും ചൂടിയിട്ട് ഇങ്ങനെ നടന്ന് നടന്ന് വരികയാണ്. അപ്പോൾ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കുറേ ചെറുപ്പക്കാരിരിക്കുകയാണ്. 10-15 ചെറുപ്പക്കാരിങ്ങനെ ഇലക്ഷൻ വാർത്തയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് ഈ നമ്മുടെ ചേട്ടൻ ഇങ്ങനെ നടന്നു വരുന്നത് കണ്ടപ്പോൾ ഒരു ചെറുപ്പക്കാരൻ്റെ ശരീരത്തിൽ ഒരു പിരിവിരിപ്പ്. ആ ചെറുപ്പക്കാരൻ എഴുന്നേറ്റ്, മറ്റേ ആരും അറിഞ്ഞിട്ടില്ല, ഈ ചെറുപ്പക്കാരനൊരു പിരിവിരിപ്പ് എഴുന്നേറ്റ്. അപ്പോൾ ഒരു ഓന്ത് ഓടിപ്പോണാണ്ട് അതിനെ പിടിച്ചിട്ട് ഈ ചേട്ടൻ്റെ നേരെ വലിച്ചെറിഞ്ഞു. ഈ ഓന്ത് കൊടയുടെ മുകളിലേക്കാണ് ചെറുപ്പക്കാരൻ എറിഞ്ഞെങ്കിലും ഓന്ത് ചെന്ന് വീണത് ഈ ചേട്ടൻ്റെ ദേഹത്താണ്. അത് പേടിച്ചിട്ട് തലയിലേക്ക് ഓടിക്കേറി. അപ്പോൾ ഈ ചേട്ടൻ നോക്കിയപ്പോൾ ഈ ചെറുപ്പക്കാരെ കണ്ടു. പിന്നെ എൻ്റെ സഹോദരി സഹോദരന്മാരെ, 5 മിനിറ്റ് നേരത്തേക്ക് അവിടെ ആ ചേട്ടൻ ജീവിതകാലം മുഴുവൻ കഴിച്ച മുഴുവൻ മൃഗങ്ങളുടെയും പേര് വിളിച്ചു പറഞ്ഞു. പണ്ടത്തെ പട്ടരെ പോലെ അല്ല ഇപ്പം ഇത്. ഉടനെ ബാക്കി ചെറുപ്പക്കാർ ഇവരെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തെറി ദുരിതരാന്ന് വന്നപ്പോൾ ചെറുപ്പക്കാരെല്ലാവരും എഴുന്നേറ്റു. ചേട്ടൻ്റെ ചുറ്റിനും വന്നു. ചേട്ടാ എന്താ ചേട്ടൻ എന്താ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു ചുറ്റും കൂടി. അപ്പോൾ ഒരാൾ പറഞ്ഞു ചേട്ടൻ്റെ വയറ് ഇച്ചിരി ഉന്തിയിരിക്കുകയാണ്, ഇതെന്താ ഗ്രഹണി പിടിച്ച വയറാണെന്ന് ചോദിച്ച് ഒരു കുത്ത് ഒരു ഞോണ്ടൊക്കെ വെച്ച് കൊടുത്ത്. അപ്പോൾ ഒരാൾ പറഞ്ഞു ചേട്ടൻ്റെ തല കോന്തിയിരിക്കണ പോലെ, ഇതെന്താ ചേട്ടാന്ന് പറഞ്ഞ് ഈ തലയുടെ ഈ ഭാഗത്തേക്ക് ഒരു ചെറിയ തോണ്ടി വെച്ച് കൊടുത്ത്. ഇങ്ങനെ ചുറ്റിന് നിന്ന് ഇവരിങ്ങനെ ഓരോന്ന് തോണ്ടിയും കൊന്തിയും ഈ ചേട്ടനെ ഇങ്ങനെ ഒരു ജാതി കളിയാക്കൽ. അപ്പോഴത്തേനും ഈ ചേട്ടൻ പറയാണ് 5 മിനിറ്റ് നല്ല തെറി പറഞ്ഞു എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് പിന്നെ തെറി വരുന്നില്ല. പ്രിയപ്പെട്ട സഹോദരൻ, ചേട്ടൻ പറയാണ് നാ വണ്ണാക്കിനോട് ഒട്ടി, കണ്ണുകൾ തുറിച്ച്, വി പി കൂടി, ഷുഗർ കുറയോ കൂടി, എന്തോ ചെയ്ത് തലകറക്കം പോലെ വന്നു എന്ന് പറഞ്ഞ്. അപ്പോഴത്തേനും മറ്റേ ഒരു ചെറുപ്പക്കാരൻ പോയിട്ട് ഒരു ഓന്തിനെ പിടിച്ചുകൊണ്ട് വന്നു. ഓന്തിനെ അറിയണേ എന്തോ പിടിച്ചുകൊണ്ട് വന്ന്, എന്നിട്ട് ഇയാൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇയാളുടെ മുഖത്ത് കൂടി ഇട്ട് വലിച്ചു. ആ ചേട്ടൻ പറയും എൻ്റെ അച്ഛാ, എൻ്റെ 15-ാമത്തെ വയസ്സിൽ ഞാനൊരു പുൽച്ചാടിയെ വിട്ട്, എൻ്റെ 60-ാമത്തെ വയസ്സായപ്പോൾ അതൊരു ഓന്തായി. ചേട്ടൻ പറയാണ് എനിക്ക് ദേഷ്യമില്ല അച്ഛാ, അത് ഇപ്പോഴെങ്കിലും തിരിച്ചു വന്നല്ലോ, ഇനി ഒരു 75-ാമത്തെ വയസ്സിലെ വന്നെങ്കിൽ വല്ല പാമ്പായി മാറിയനെ, അതുകൊണ്ട് ഇപ്പോഴെങ്കിലും ഇതോടൊന്ന്. ആ ചേട്ടൻ പറയാണ് ഞാൻ അന്ന് ഇതൊരു പാപമായിട്ടോ ഇതൊരു തിന്മയായിട്ടോ ഞാൻ കണക്കാക്കി, എൻ്റെ ഒരു കുസൃതി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുസൃതി എന്നൊക്കെ പറഞ്ഞ് നമ്മളിടുന്ന അവമനപ്പേരാണത്. ആരെ ദ്രോഹിച്ചാലും ദ്രോഹം ദ്രോഹം തന്നെ, വേദന വേദന തന്നെ. അമ്മയാകട്ടെ അപ്പനാകട്ടെ മകനാകട്ടെ മകൾ ആരായിക്കൊള്ളട്ടെ, ദ്രോഹം ദ്രോഹം തന്നെ, വേദന വേദന തന്നെ. ഉറക്കെ പറഞ്ഞ് ഹല്ലേലൂയ. ഇന്നല്ലെങ്കിൽ നാളെ അത് ജീവിതത്തിലേക്ക് തിരിച്ചു വരും. കർത്താവ് പറഞ്ഞിരിക്കുന്നതാണ് നിങ്ങൾ കൊടുക്കുക നിങ്ങൾക്ക് കിട്ടും, അമർത്തി കുലുക്കി നിറച്ചളത് നിങ്ങളുടെ മടിയിൽ കൊണ്ടിട്ട് തരും. പ്രൈസ് ദി ലോർഡ്. എത്ര കാലം താമസിച്ചാണോ ഇത് തിരിച്ചു വരുന്നത്, അത്രയും അതിൻ്റെ സംഹാരശക്തി കൂടിയിരിക്കും. ഞാൻ അങ്ങോട്ട് പറയാമോ, ഇതൊന്നും കുഴപ്പമില്ല, എല്ലാവരും ചെല്ലുന്നതല്ലേ, ഇതെല്ലാവരും ചെയ്യുന്നതല്ല, ഇതൊന്നും പാപമൊന്നുമല്ല. അവനവനെ തന്നെ ന്യായീകരിച്ചതുകൊണ്ട് പ്രയോജനമുള്ള സഹോദരങ്ങളെ, ദൈവം അംഗീകരിക്കുന്നവൻ ഭാഗ്യവാൻ. നിൻ്റെ പ്രവൃത്തികൾ ദൈവം അംഗീകരിക്കുന്നുണ്ടോ, നിൻ്റെ ജീവിതത്തെ ദൈവം അംഗീകരിക്കുന്നുണ്ടോ, നീ ഭാഗ്യവാൻ. അവനവനെ ന്യായീകരിച്ചതൊന്നും പ്രയോജനമില്ല. നിയമാവർത്തന പുസ്തകത്തിൽ 19-ാം അധ്യായത്തിൽ 18-ാമത്തെ തിരുവചനം നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്, വരണ്ടതും കുതിർന്നതും ഒന്നുപോലെ എന്ന ഭാവത്തിൽ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് നടന്നാലും എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ് തന്നെ തന്നെ ആശ്വസിപ്പിക്കുന്നവൻ വിഷഫലം കായ്ക്കുന്ന കയ്പ് വൃക്ഷത്തിൻ്റെ വിഷവേരാണ്. ഇന്നല്ലെങ്കിൽ നാളെ കയ്പ് നീര് കുടിക്കും, കണ്ണുനീരൊഴുക്കും, കാരണം അതങ്ങനെ കിടക്കുകയാണ്. വരണ്ടതും കുതിർന്നതും ഒന്നുപോലെ എന്ന ഭാവത്തിൽ എന്നെ ആരും പഠിപ്പിക്കണ്ട, എനിക്കറിയാം, ഇതൊന്നും കുഴപ്പമില്ല, എനിക്ക് തോന്നുന്നത് ഞാൻ ചെയ്യും എന്ന് പറഞ്ഞ് നടക്കുന്ന മനുഷ്യ, ഒരു കാര്യം നീ അറിയണം, നിൻ്റെ ജീവിതത്തിൻ്റെ ചോരത്തളപ്പിൽ, നിൻ്റെ ജീവിതം നിൻ്റെ ഊക്കിൽ ഇപ്പം നീ കൂട്ടിയാൽ കൂടുന്ന വിചാരിച്ച് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഇന്നല്ലെങ്കിൽ നാളെ അത് തിരിച്ചു വരും. തിളങ്ങുന്ന ഇരുമ്പായുധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുമ്പോൾ പിച്ചള അസ്ത്രം നിന്നിൽ തറഞ്ഞു കയറുമെന്നും അതിൻ്റെ തിളങ്ങുന്ന മുന പിത്തഗ്രന്ഥി നിന്ന് പുറത്തേക്കെടുക്കുമെന്നും ജോബിൻ്റെ പുസ്തകത്തിൽ 20-ാം അധ്യായത്തിൽ 13 മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പാർട്ടിയുണ്ട്, ഇന്ന് ബലമുണ്ട്, ഇന്ന് ബന്ധുബലമുണ്ട്, ഇന്ന് ആരോഗ്യമുണ്ട്, ഇന്ന് സ്വന്തക്കാരുണ്ട്, ഇന്നെല്ലാം നടത്തിയാൽ നടക്കുമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്ത് കൂട്ടരുത്. ഉറക്കെ പറഞ്ഞ് ഹല്ലേലൂയ. പ്രൈസ് ദി ലോർഡ്. ഇതാണ് നമ്മൾ ചെയ്യുന്ന
ഓരോ പാപത്തിൻ്റെയും പ്രകൃതം. അതുകൊണ്ട് ബൈബിളിൽ പുതിയ നിയമത്തിനെക്കുറിച്ച് പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? പാപത്തിന് ശമ്പളമുണ്ട്. എന്താ പാപത്തിന് ശമ്പളം? മരണം. ഞാൻ ആദ്യം വിചാരിച്ച മരണം എന്ന് പറഞ്ഞാൽ ശരീരത്തിന് മരണമായിരിക്കുമെന്ന്, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ആത്മാവിൻ്റെ മരണമായിരിക്കുമെന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശരീരത്തിൻ്റെ മരണവും ആത്മാവിൻ്റെ മരണമുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു അർത്ഥതലം കൂടി അതിനുണ്ട്. പാപത്തിൻ്റെ ശമ്പളമായ മരണത്തിൻ്റെ മറ്റൊരു അർത്ഥതലമാണ് റോമാലേഖനം 2:9 രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. റോമാലേഖനം 2:9 പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്, തിന്മ പ്രവർത്തിക്കുന്ന ഏതൊരുവനും ആദ്യം യഹൂദനും പിന്നെ ഗ്രീക്കുകാരനും ദുരിതവും ക്ലേശവും ഉണ്ടാകും. ദുരിതം, ക്ലേശം ജീവിച്ച് മരിക്കുന്നതിന് മുമ്പ് വന്നിരിക്കും. ഈ ഭൂമിയിൽ പാപത്തിൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തവർ മരിക്കുന്നതിന് മുമ്പ് ശരീരത്തിൽ സഹിച്ച് അത് ക്ലോസ് ചെയ്യേണ്ടി വരും. മരിക്കുന്നതിന് മുമ്പ് തിന്മ പ്രവർത്തിക്കുന്ന ഏതൊരു, നിങ്ങൾക്ക് ചിലർക്ക് ഒരു പക്ഷേ ഒരു പഴഞ്ചൊല്ല അറിയാതിരിക്കാം, ദൈവം ദുഷ്ടനെ, അങ്ങനെയല്ല ബൈബിൾ പഠിപ്പിക്കുന്നത്. ദൈവം ദുഷ്ടനെ അങ്ങനെ അങ്ങനെ വളർത്താൻ വേണ്ടിയിരിക്കുക എന്ന് വിചാരിക്കേണ്ട, വളർത്തുമായിരിക്കും. പക്ഷേ ഒരു കാര്യം ദൈവവചനം വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. റോമ 2:9 തിന്മ പ്രവർത്തിക്കുന്ന ഏതൊരുവനും ആദ്യം യഹൂദനും പിന്നെ ഗ്രീക്കുകാരനും ദുരിതവും ക്ലേശവും ഉണ്ടാകും. ദുരിതം, ക്ലേശം ആർക്കാണ് ഉണ്ടാകുന്നത്? എല്ലാവർക്കും. ആരൊക്കെ തിന്മ ചെയ്തു അവർക്കെല്ലാം ഉണ്ടാവും. അച്ഛൻ തിന്മ ചെയ്ത അച്ഛനുണ്ടാവും, നിങ്ങൾ ചെയ്ത നിങ്ങൾക്കുണ്ടാവും, അപ്പൻ ചെയ്ത അപ്പനുണ്ടാവും, മക്കൾ ചെയ്ത മക്കൾക്കുണ്ടാവും. പ്രൈസ് ദ ലോർഡ്. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ക്രൈറ്റീരിയൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? ആദ്യം യഹൂദന് പിന്നെ ഗ്രീക്കുകാരൻ, ആദ്യം ക്രിസ്ത്യാനിക്ക് പിന്നെ അറിവില്ലാത്തവർക്ക്. പ്രൈസ് ദ ലോർഡ്. ഒരു കുടുംബത്തിലാണെങ്കിൽ ആദ്യം അപ്പന് പിന്നെ മക്കൾക്ക്. ഹല്ലേലൂയ. അധികം ഏൽപ്പിക്കപ്പെട്ടിരുന്നിരിക്കുന്ന അധികം ചോദിക്കും. പഠിപ്പുള്ളവരിൽ നിന്ന് കൂടുതൽ ചോദിക്കും, പഠിപ്പില്ലാത്തതിൽ നിന്ന് കുറച്ച് ചോദിക്കുള്ളൂ. അധികം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരിൽ നിന്ന് അധികം ചോദിക്കും. തിന്മ പ്രവർത്തിക്കുന്ന ഏതൊരുവനും ആദ്യം യഹൂദനും പിന്നെ ഗ്രീക്കുകാരനും ദുരിതവും ക്ലേശവും ഉണ്ടാകും. ദൈവവചനം പഠിപ്പിക്കുകയാണ്. ഞാൻ ചിന്തിച്ച്, ദൈവമേ, ഈ ദുരിതവും ക്ലേശവും ഇതിനൊരു ഒരു പരിധി കണക്കോ കയ്യും കണക്കും വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചു. ഇപ്പം നമ്മളൊരു ഒരു നുണ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു ദേഷ്യപ്പെട്ടു, ഇതിൻ്റെ ദുരിതം എത്ര സഹിച്ചാൽ തീരും എന്നായി എൻ്റെ കണക്കൂട്ടൽ. അപ്പോഴാണ് സുഭാഷിതങ്ങളുടെ പുസ്തകം 22:8 വെളിപ്പെട്ടത്. സുഭാഷിതം 22:8 നമ്മൾ വായിക്കുന്ന എങ്ങനെയാണ്? അനീതി വിതയ്ക്കുന്നവൻ അനർത്ഥം കൊയ്യും. ഒന്നുറക്കെ പറഞ്ഞേ, അനീതി വിതയ്ക്കുന്നവൻ അനർത്ഥം കൊയ്യും. സുഭാഷിതം 22:8. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ വചനം പഠിപ്പിക്കുകയാണ്, നമ്മൾ ചെയ്യുന്ന ഓരോ പാപവും ഓരോ അനീതിയും ഒരു വിത്താണ്. നമ്മൾ മാർക്കറ്റിൽ പോകുമ്പോൾ, ബസ്സിൽ കയറുമ്പോൾ, നമ്മൾ ചെയ്യുന്ന ഓരോ ദുഷ്ടതയും ഓരോ അക്രമവും ഓരോ നുണവാക്കുകളും ഓരോ ദൈവത്തിന് നിരക്കാത്ത ഓരോ പ്രവൃത്തിയും ഒരു വിത്താണ്, ഒരു വിത്താണ്. അതങ്ങനെ വിതച്ച് വിതച്ച് പോവുക. അങ്ങനെ വിതച്ച് വിതച്ച് പോയാൽ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്, നീ മാർക്കറ്റിൽ പോയപ്പോൾ വിതച്ചു, സ്കൂളിൽ പോയപ്പോൾ വിതച്ചു, കോളേജിൽ പോയപ്പോൾ വിതച്ചു, ചെറുപ്പകാലത്ത് വിതച്ചു, അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്ന് കുറച്ച് കഴിയുമ്പം നിൻ്റെ ശരീരത്തിൽ അത് അനർത്ഥമായി അങ്ങോട്ട് വിളഞ്ഞ് പൊന്താൻ തുടങ്ങും. നിൻ്റെ കുടുംബത്തിൽ അത് അനർത്ഥമായി അങ്ങോട്ട് വിളയാൻ തുടങ്ങും. നിൻ്റെ സ്ഥാപനത്തിൽ അത് അനർത്ഥമായി അങ്ങോട്ട് വിളയാൻ തുടങ്ങും. അതാണ് വചനം പഠിപ്പിക്കുന്നത്, അനീതി വിതയ്ക്കുന്നവൻ അനർത്ഥം കൊയ്യും. അനീതി വിതയ്ക്കുന്നവൻ, എല്ലാ ബന്ധങ്ങളിലും നീതി വേണം, ദൈവം ദൈവവിചാരം വേണം, ദൈവമേ എന്ന് ചിന്തിക്കണം. ഭാര്യ ഭർത്താവിനുള്ള ബന്ധത്തിൽ, ഭർത്താവ് ഭാര്യയോടുള്ള ബന്ധത്തിൽ, അപ്പനും മക്കളും തമ്മിലുള്ള ബന്ധത്തിൽ, അയൽക്കാർ തമ്മിൽ തമ്മിലുള്ള ബന്ധം, എല്ലാ കാര്യങ്ങളിലും സത്യവും നീതിയും വേണം, ദൈവവിചാരം വേണം. ദൈവത്തിന് നിരക്കാത്ത ഒന്നും ചെയ്യരുത്. വചനം പഠിപ്പിക്കുകയാണ്, ഇതെല്ലാം ഓരോ വിത്താണ്. നമ്മൾ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഒരു വിത്ത് വിതച്ചാൽ അത് കൊയ്യുമ്പോൾ അത്ര തന്നെ കിട്ടുള്ള, ഒരു 10 പറ വിതച്ചാൽ കൊയ്യുമ്പോൾ എത്ര പറ കിട്ടും? ഇവിടെ നെല്ലും വിതയൊന്നും ഇല്ലായിരിക്കും. 10 പറ വിതച്ചാൽ 100 പറ, 100 പറ വിതച്ചാൽ 1000 പറ. ഇപ്പോൾ ഒരു നെൽമണി കതിരായെന്ന് വിചാരിക്കുക, എത്ര നെൽമണി ഉണ്ടാവും? 2 എണ്ണമാണോ? പിന്നെ മൾട്ടിപ്ലൈഡ് ക്വാണ്ടിറ്റിയിൽ അതങ്ങനെ വളഞ്ഞു വരും. ശരിയല്ലേ?
ഈ ഒരു ഉപമയാണ് പരിശുദ്ധാത്മാവ് എടുത്തിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിങ്ങളൊരു പാപം ചെയ്താൽ, ഇപ്പോൾ ഒരു കിലോ പാപം ചെയ്താൽ ഒരു കിലോ വേദനയായിരിക്കും തിരിച്ചു വരുന്നതെന്ന് പ്രതീക്ഷിക്കരുത്, രണ്ട് കിലോ വേദനയായിരിക്കും തിരിച്ചു വരുന്നതെന്ന് പ്രതീക്ഷിക്കരുത്. നിങ്ങളൊരു കിലോ പാപം ചെയ്താൽ മൾട്ടിപ്ലൈഡ് ക്വാണ്ടിറ്റിയിൽ അത് കുടുംബത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും. അനർത്ഥങ്ങൾ കുടുംബത്തിലുണ്ടാവും, അനർത്ഥങ്ങൾ പോകുന്ന വഴികൾ ജീവിതങ്ങളിലുണ്ടാവും. എല്ലാ മണ്ഡലങ്ങളും അനർത്ഥങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തുറന്നിട്ടിരിക്കുകയാണ് ഓരോ പാപവും ചെയ്യുമ്പോൾ. പ്രൈസ് ദ ലോർഡ്. അതാണ് പറയുന്നത്, അനീതി വിതയ്ക്കുന്നവൻ അനർത്ഥങ്ങൾ കൊയ്യും. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. കുറച്ച് നിങ്ങൾ ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ നമ്മൾ ചെയ്യുന്ന പാപത്തിന്, പക്ഷേ ഒരു പക്ഷേ നമ്മൾ ഈ ചെയ്ത പാപത്തിന് ഈ അനർത്ഥങ്ങളൊക്കെ വിതയ്ക്കുന്ന സമയത്ത് നമ്മുടെ ജീവൻ തന്നെ തിരിച്ചെടുക്കാനുള്ള അധികാരമുണ്ട്. അത് നമ്മൾ വായിക്കുന്നത് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ 1:12 ജ്ഞാനത്തിൻ്റെ പുസ്തകം 1:12 പഠിപ്പിക്കുകയാണ്, എൻ്റെ മകനെ ജീവിതത്തിലെ തെറ്റുകൾ കൊണ്ട് നാശത്തെ നീ ക്ഷണിച്ചു വരുത്തരുത്, സ്വന്തം പ്രവൃത്തികൾ കൊണ്ട് മരണത്തെയും. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ 1:12 പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവവചനം വ്യക്തമായ ഒരു മുന്നറിയിപ്പ് തരികയാണ്, നിന്റെ പ്രവൃത്തികൾ കൊണ്ട് നിന്റെ പാപങ്ങൾ കൊണ്ട് നാശത്തെയും മരണത്തെയും നീ ക്ഷണിച്ചു വരുത്തരുത്. പ്രൈസ് ദ ലോർഡ്, ഹല്ലേലൂയ. നാശത്തെയും മരണത്തെയും ക്ഷണിച്ചു വരുത്താൻ കഴിവുള്ളതാണ് നമ്മുടെ പാപപ്രവൃത്തികൾ. ഒരു ദേശത്ത് പകർച്ചവ്യാധി ഇറങ്ങിയാൽ നാം പാപം ചെയ്തിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ പകർച്ചവ്യാധിയെ പോയി ക്ഷണിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ടുവരാൻ നാം ചെയ്ത പാപത്തിന് കഴിവുണ്ട്. ഒരു ദേശത്ത് മരണ കലാപം പ്രശ്നങ്ങൾ കുടുംബ ഇളകിയാൽ ആ തകർച്ചയെ കൊണ്ടുവന്ന് നമ്മുടെ കുടുംബത്തിൽ നിന്ന് ജീവനെ എടുത്തുകൊണ്ട് പോകാൻ നമ്മൾ ചെയ്ത പാപത്തിന് പവറുണ്ട്. നാശത്തെയും മരണത്തെയും നമ്മുടെ കോമ്പൗണ്ടിലേക്ക് കൊണ്ടുവരാൻ, നമ്മുടെ സമുദായത്തിലേക്ക് കൊണ്ടുവരാൻ, നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, നമ്മുടെ ഇടവേളയ്ക്ക് കൊണ്ടുവരാൻ നാം ഒറ്റയ്ക്ക് സമൂഹമായിട്ട് ചെയ്യുന്ന പാപങ്ങൾക്ക് കഴിവുണ്ട്. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ ജീവചരിത്രത്തിൽ ഒരു സംഭവം ഞാൻ വായിക്കുന്നുണ്ട്. അതായത് പകർച്ചവ്യാധി ഇളകി, പ്ലേഗോ എന്തോ രോഗം ഇളകി, കൂട്ടത്തോളം ജനങ്ങൾ മരിക്കുകയാണ്. ഡോൺ ബോസ്കോ അതിൻ്റെ ഇടയിലാണ്. ഒരിക്കൽ ഡോൺ ബോസ്കോ ഓറട്ടറിയിലേക്ക് വന്നു. ഓറട്ടറിയിലേക്ക് വന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ആ ചെറുപ്പക്കാരോട് പറഞ്ഞു, ചെറുപ്പക്കാരെ ഇതോ വലിയ പകർച്ചവ്യാധി ഈ ദേശത്ത് ഇറങ്ങിയിരിക്കുകയാണ്, നിങ്ങൾക്കിപ്പോൾ ദൈവം കുമ്പസാരിക്ക് അവസരം തന്നിട്ടുണ്ട്, നിങ്ങൾ ജീവിതം അറിഞ്ഞോ അറിയാതെ വല്ല പാപങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ന്യായീകരിച്ചിരിക്കാതെ ആത്മാർത്ഥമായി മനസ്സ് തുറന്ന് അനുദപിക്കുക, എന്നിട്ട് കുമ്പസാരക്കുട്ടി പോയി വൈദികനോട് ആ പാപങ്ങൾ മുഴുവൻ ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കുക, ഇപ്പോൾ ദൈവം നമുക്ക് സമയം തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പകർച്ചവ്യാധി നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയില്ല, അല്ലെങ്കിൽ ഈ മനുഷ്യന്മാർ മരിക്കുന്ന പോലെ നമ്മൾ മരിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ കുട്ടികൾ കുറേ പേര് നന്നായിട്ട് അങ്ങോട്ട് കുമ്പസാരിച്ച് ആ ചരിത്രത്തിൽ വായിക്കുന്ന എങ്ങനെയാണ് ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു. ഈ കുട്ടികൾ പോയിട്ടാണ് ആ പകർച്ചവ്യാധി ബാധിച്ച് മരിച്ചവരെ മൃതസംസ്കാരം നടത്താൻ വേണ്ടി എടുത്തുകൊണ്ട് പോയതും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തതും. പക്ഷേ അവരെല്ലാവരും പകർച്ചവ്യാധി വഴി മരിക്കാൻ ഇട വന്നില്ല. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. അതാണ് യൂദത്തിൻ്റെ പുസ്തകത്തിൽ 11:10 തങ്ങളുടെ ദൈവത്തിനെതിരായി പാപം ചെയ്താലല്ലാതെ ഈ ജനത്തെ ശിക്ഷിക്കാനോ നശിപ്പിക്കാനോ ആർക്കും സാധ്യമല്ല. Praise the Lord.